ഞാനൊരു സത്യം പറഞ്ഞ കവിത ഞെട്ടരുത്. എന്ത് സത്യം? അമ്മയെ ടെറസിൽ നിന്നും തള്ളിയിട്ട് കൊന്നതല്ലേ? ആര്? എന്തിന്? ഗൗരി എന്തൊക്കെയാ പറയുന്നേ? എങ്ങനെ ഞാനിത് അറിഞ്ഞു എന്നാണോ? ചിലപ്പോ ലച്ചു ചെയ്യിപ്പിച്ചായിരിക്കോ? ലച്ചുവോ അതോ കവിതയോ? അതല്ല, ഈ ക്രൂരത മറ്റാരെങ്കിലും കൊണ്ട് കവിത ചെയ്യിച്ചതാണോ? എന്ത് എന്താ ഗൗരി പറയുന്നേ? എന്റെ അമ്മ ടെറസിൽ നിന്ന് തള്ളിയിട്ട ഞാനാന്നോ? അതും ഞാൻ ചെയ്യിച്ചാണെന്നോ? എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഗൗരിക്ക് പറ്റുന്നു? സ്വന്തം അമ്മ മരിച്ചു കിടക്കുമ്പോ ഒരു മകളുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? അതാ എനിക്ക് മനസ്സിലാവാത്തെ. ഈശ്വര, ഇത് കേട്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. കവിതേ, ഇതാ ഡ്രാമ. നിന്റെ ഈ ഡ്രാമ മറ്റുള്ളവരുടെ അടുത്ത് പോരെ, ഈ ദക്ഷയുടെ അടുത്ത് വേണോ? ഒന്നുമില്ലെങ്കിലും ഇക്കാര്യങ്ങളിലൊക്കെ ഞാനും നീയും ഒക്കെ ഒരേ തൂവൽ പക്ഷികളല്ലേ? സത്യം പറയേ, ഇത് നീയല്ലേ ചെയ്തേ? ഗൗരി, അനാവശ്യം പറയല്ലേ. ഒന്നുമല്ലെങ്കിലും സ്വന്തം ചോരയിലുള്ള ഒരാളെ കൊന്ന് അറപ്പ് മാറിയവളാ നീ. അന്നത് തന്ത്രപൂർവ്വം നീ ഒളിച്ചു വെച്ചു. വീട്ടുകാരുടെയും പോലീസിന്റെയും കണ്ണിൽ നീ പെട്ടില്ല. ഇപ്പോ ഈ കൊലപാതകം ലച്ചുവിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക നീ, അല്ലേ? ഗൗരി പ്ലീസ്, സൂക്ഷിച്ച് സംസാരിക്കണം. ഇതൊരു മരണവീടാ. സൂക്ഷിച്ചില്ലെങ്കിൽ നീ എന്തു ചെയ്യും പറ? സ്വന്തം അമ്മയെ കൊന്നിട്ട് ആ മകളുടെ കയ്യിലെ ചോരയുടെ മണം ഇതുവരെ മാറിയിട്ടില്ല. എന്നിട്ട് എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നോ നീ? ഇനി നീ കൊല്ലാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആരെയാ? സ്വന്തം അച്ഛനെയല്ലേ? ഈ കണക്കിനാണെങ്കിൽ ഞാൻ അടുത്ത് കൊല്ലാൻ പോകുന്ന നിന്നെയാ. എല്ലാത്തിനും ഒരുമിച്ച് നിന്നിട്ട് നീ ഇപ്പൊ എന്നെ തിരിഞ്ഞു കുത്തുകയല്ലേ? ഇല്ല, ഞാൻ ഒരിക്കലും തിരിഞ്ഞു കുത്തുന്നില്ല. പക്ഷെ എനിക്ക് സത്യം അറിയണം. അത് നീ എന്നോട് പറഞ്ഞേ പറ്റൂ. ഈ കൊലപാതകം ലച്ചുവിന്റെ തലയിൽ കെട്ടിവെക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അവൾ എന്നേക്കുമായി ജയിലിലായാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതൂ. നിന്റെ ലക്ഷ്യം നല്ലതാ, പക്ഷേ നീ എന്നോട് സത്യം പറയണം. അത് പിന്നെ ഞാൻ... മടിക്കണ്ട, സത്യം പറ. ദേ, ഞാൻ കൂടെ നിൽക്കാം. ഗൗരി, അത് ഞാൻ ലച്ചുവിനെ ടെറസിൽ നിന്ന് തള്ളിയിടാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയതാ. പക്ഷെ അമ്മയാണ് എന്റെ അമ്മയ്ക്ക് അത് സംഭവിച്ചത്. എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. നീ എന്റെ ഒപ്പം നിൽക്കണം. എങ്ങനെയോ ഈ കൊലപാതകം ലച്ചുവിന്റെ തല കെട്ടിവെക്കണം. ഇപ്പൊ നമ്മൾ രണ്ടാളുടെയും പ്രധാനപ്പെട്ട ശത്രു അവളാ, ലച്ചു. അവളെ ഈ കൊലപാതകത്തിന്റെ പേരിൽ നമുക്ക് പൂട്ടണം. ഇനി അതിനുള്ള പ്ലാനിങ്ങില്ല. നീ എന്തായാലും എന്നോട് സത്യം പറഞ്ഞല്ലോ. ലച്ചുവിനെ എന്നേക്കുമായി കുരുക്കുന്ന കാര്യത്തിൽ എന്റെ ഫുൾ സപ്പോർട്ടുണ്ടാവും. ഉറപ്പാ? അതെ, ഉറപ്പ്. വാ.
ഇനി കർമ്മം ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ മുന്നോട്ട് വരണം. അല്ല, കവിത എവിടെ? ഇരുന്നോളൂ. ഇനി കാലത്തൊട്ട് നമസ്കരിച്ചോളൂ. ഈ കണ്ണുനീരാളെ പറ്റിക്കാനാണെന്ന് എനിക്കറിയാം. സ്വന്തം പെറ്റമ്മയാ കിടക്കുന്നത്. ഇപ്പോൾ ചെയ്ത ഈ ക്രൂരത ഓർത്ത് നിനക്ക് കരയേണ്ടി വരും. അത് മറക്കണ്ട. ഇനി ചടങ്ങ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാം. അയ്യോ മോളെ, നീ വാ. ഇനി പൂ വെച്ച് നമസ്കരിച്ചോളൂ. നിർത്ത്. എന്റെ അമ്മയ്ക്ക് ഈ ചടങ്ങ് നടത്താൻ നിനക്ക് എന്താ അർഹതയുള്ളേ? അത് മുത്തശ്ശി. മുത്തശ്ശിയോ? ആരുടെ മുത്തശ്ശി? മുത്തശ്ശി പോലും. എന്നിട്ടാണോ നീ എന്റെ ഈ പാവം അമ്മ ഈ നിലയിലാക്കിയത്? ഞാൻ എന്ത്? എന്റെ അമ്മ കൊന്നു കളഞ്ഞല്ലോടി. അയ്യോ കവിത, എന്തോ ഇത്?
എന്തിനാ എന്തിനു വേണ്ടിയാ നീ ഇതൊക്കെ ചെയ്തേ? എന്റെ അമ്മ കൊന്നത് എന്തിനാന്ന്? ഞാൻ എന്ത് ഗോവിന്ദ് നീ തമ്മിൽ അത് കണ്ട് സഹിക്കാതെ എന്റെ അമ്മ നിന്നെ താക്കീത് ചെയ്താന് നീ ഈ കൊടും പാതകം ചെയ്തല്ലേ? അയ്യോ ഇല്ല. എന്നാലും നിനക്ക് എങ്ങനെ ഇത്ര ക്രൂരാകാൻ തോന്നി? വേണ്ട, എന്റെ അമ്മയുടെ കൊലപാതകി എന്റെ അമ്മയുടെ ഒരു ചടങ്ങ് പോലും നടത്തണ്ട. എന്റെ അമ്മയ്ക്ക് അതൊന്നും സഹിക്കില്ല. എന്റെ വിളി പറയുന്നത് എളിയമേ, ഞാനിതൊന്നും സമ്മതിച്ചു തരില്ല. എന്ത് കവിത? എന്തിനാടി നീ ഈ പാവത്തെ കൊന്നത്? ഞാൻ എന്ത് ചെയ്തെന്ന? വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട. പൊയ്ക്കോ, എന്റെ കൺമുന്നിന്ന് പൊയ്ക്കോ. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചിലപ്പോ എന്തെങ്കിലും ചെയ്തു പോവും. അപ്പച്ചി എന്താ ഈ പറയുന്നത്? മോനെ സഞ്ജു, നിന്റെ മുത്തശ്ശി എന്റെ അമ്മ ഇവള് അപ്പച്ചി വെറുതെ ഒരു സീൻ ഉണ്ടാക്കല്ലേ, ഒന്നും മിണ്ടാതിരിക്കേ. ഞാൻ പറയും, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ ഈശ്വര. എന്റെ മുത്തശ്ശി, ഇതൊക്കെ എന്താ? എന്നെ പറ്റി എന്തൊക്കെയാ കേക്കുന്ന? ഞാൻ എന്ത് തെറ്റാ ചെയ്ത? ലച്ചു എഴുന്നേക്ക് വാ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാലുണ്ട് ഡോക്ടറെ. സാരമില്ല, ചടങ്ങ് നടക്കട്ടെ. ലച്ചു ഇപ്പൊ വന്നേ. ലച്ചു, ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ. എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. തീർന്നില്ലടി, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ചിരിമുകിലും മറന്നു പോയി മിഴി നിറയുന്നിതാ കനവുകളും പറന്നു ദൂരെ വിട പറയുന്നിതാ പുലരികൾ പൊഴിയവേ രാവായി മാറിയോ ദിനം മൊഴികളാൽ മുറിയവേ താനേ തേങ്ങിയോ മനം നിഴലേ നീ മാത്രമൊപ്പം ചിരിമുകിലും മറന്നു പോയി മിഴി നിറയുന്നിതാ കനവുകളും പറന്നു ദൂരെ വിട പറയുന്നിതാ കണ്ണാടി മുത്തായി നെഞ്ചിൻ ചെറുചൂടിൽ ചിറകാർന്ന പ്രാവുകൾ മിണ്ടാതെ എങ്ങോ മുന്നിൽ ഇരുളേകി മറയുന്നതെന്തിനോ ഒരായിരം ഓർമ്മകൾ തലോടിയോ ആർദ്രമായി നിരാശ മൂടുകയോ നിലാവു കൊള്ളുകയോ ചിരിമുകിലും മറന്നു പോയി മിഴി നിറയുന്നിതാ കനവുകളും പറന്നു ദൂരെ വിട പറയുന്നിതാ ആരോരുമില്ല വിണ്ണിൻ മണിക്കൂടിൽ മുറിവേറ്റ താരകം തേടുന്നുവേതോ നേരിൻ തിരിനാളം അറിയാത്ത പാതയിൽ വിമുഖമീ കണ്ണുകൾ വിതുമ്പിയോ പിന്നെയും അലഞ്ഞു നീ തനിയേ വിലോലമീ വഴിയേ ചിരിമുകിലും മറന്നു പോയി മിഴി നിറയുന്നിതാ കനവുകളും പറന്നു ദൂരെ വിട പറയുന്നിതാ പുലരികൾ പൊഴിയ